Hey guys, welcome back. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പോളായിരുന്നു ഏത് കണ്ടന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. അപ്പോൾ അതിലൊരു ബിഗ് യൂട്യൂബേഴ്സ് റിയാക്ഷൻ എന്ന് പറഞ്ഞൊരു ടോപ്പിക്കും കൂടെ ഉണ്ടായിരുന്നു. അതിനാണ് കൂടുതൽ ഓട്ട് വേണ്ടിയുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നോട്ട് ഒരു സീരീസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് അൺബോക്സിംഗ് ഡ്യൂഡിൻ്റെ വീഡിയോസിനെയാണ്. വെൽക്കം ബാക്ക് ടു ദ ചാനൽ ടെക്നിക്കൽ വിയർ. നമുക്ക് സമയങ്ങളെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പോൾ അൺബോക്സിംഗ് ഡ്യൂഡിനെ കുറിച്ച് അറിയാത്തവർ കുറവാണ് കേരളത്തിൽ തന്നെ. ഏകദേശം 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു അടിപൊളി ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഈ പുള്ളിക്കാരൻ സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഒരു ടെക് കണ്ടന്റ് ആയിട്ടാണ്. അതാണ് അൺബോക്സിംഗ് ഡ്യൂഡ് എന്ന് പറയുന്ന ഒരു പേര്. അൺബോക്സിംഗ് ഡ്യൂഡും പുള്ളിക്കാരൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗറും. അപ്പോൾ രണ്ട് വ്യത്യാസമായിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തുകൊണ്ടിരുന്നത് അൺബോക്സിങ് അല്ല, ടെക് കണ്ടന്റ് ആണ്. ആ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പിൻ്റെ റിവ്യൂ ആണ്, അതും ഇംഗ്ലീഷിൽ. The XP30. It's running Intel 8 Gen i5 processor, and the first impression is the screen. It's have a 13-inch QHD panel covered with the aluminum chassis. The infinity display maximizes the screen size, and the ഇംഗ്ലീഷിൽ ഇടാൻ കാരണം മലയാളികൾ കുറച്ചല്ലേ, അപ്പോൾ പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് കാണുന്നവരാണല്ലോ കൂടുതൽ. പക്ഷെ പോകാൻ പുള്ളിക്കാരന് മനസ്സിലായി ഇംഗ്ലീഷിൽ വീഡിയോ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, തിരിച്ച് മലയാളത്തിലോട്ട് തന്നെ വന്നു. റിലീസാണ്. സോ നമുക്ക് കുറച്ച് സ്പെക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. സോ വാട്സ്ആപ്പ് ഗൈസ്, ഐ ആം സാരി, വെൽക്കം ടു മൈ ചാനൽ unboxingdude. ആദ്യം നമുക്ക് ഇതിൻ്റെ സ്ക്രീനെ പരിചയപ്പെടാം. 5.5 ഇഞ്ച് ഫുൾ HD IPS. അങ്ങനെ പോകുമ്പോഴായിരുന്നു പുള്ളിക്കാരൻ ഒരു വീഡിയോ ഇട്ടത്, ഈ പൊട്ടിയ ഫോൺസിനെ ശരിയാക്കാൻ പേസ്റ്റ് വെച്ചിട്ടെന്ന് പറഞ്ഞൊരു വീഡിയോ. അത് കയറി അങ്ങ് വൈറലായി. അങ്ങനെ കുറേ ആൾക്കാർ പുള്ളിക്കാരനെ അറിയാൻ തുടങ്ങി. അങ്ങനെയും വീണ്ടും ടെക് കണ്ടന്റിനെ ഇട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് ഡ്യൂഡിയുടെ രംഗപ്രവേശനം. ഇപ്പോൾ ഡ്യൂഡി വന്ന വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ചും നല്ല വ്യൂസും കിട്ടുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു പ്ലാൻ ഇട്ടു, ഇനി ഡ്യൂഡിയെ വെച്ച് അങ്ങ് വീഡിയോ എടുക്കാം, ടെക് കണ്ടൻ്റൊക്കെ മാറ്റി ലൈഫ് സ്റ്റൈൽ വ്ളോഗിലോട്ട് വന്നു. അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിലോട്ടുള്ള കാലെടുത്ത്. ആണെങ്കിൽ ഏകദേശം പ്രാങ്ക് വീഡിയോസ് തന്നെ ഏകദേശം 100 കണക്കിന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ഒരു വട്ടം പറ്റിക്കാം, ശരി പോട്ടെ, 1-2 വട്ടം പറ്റിക്കാം. ഇതങ്ങ് 100 വട്ടം ഒരാളെ അങ്ങ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നേ അയാൾ പൊട്ടനായിരിക്കണം, അല്ലാതെ ഇങ്ങനെ പറ്റിക്കാൻ ഒരാളെ ഒരു വട്ടമല്ലേ പറ്റിക്കാൻ പറ്റും. ഒരേ കാര്യം വെച്ച് ഇതേപോലെ 100 വട്ടം പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രാങ്ക് വീഡിയോസ് കാണുന്നവരെല്ലാവരും വിചാരം, അതായത് പുള്ളിക്കാരൻ്റെ ഫാൻസിൻ്റെ വിചാരം, ഡ്യൂഡിയെ പറ്റിച്ച്, അൺബോക്സിംഗ് ഡ്യൂഡിയെ പറ്റിച്ചെന്ന് പറഞ്ഞ് കൈയടിച്ച് അങ്ങ് പോവുകയാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുക, ഒരിക്കലും ഒരാളെ ഇത്രയും വട്ടം പറ്റിക്കാൻ പാടില്ല. ഫുള്ളി സ്ക്രിപ്റ്റാണ്, അതൊരു ഉഡായിപ്പാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യമാണത്. എങ്ങനെയായിരുന്നാലും ആഴ്ചയിൽ ഒരു 3-4 പ്രാങ്ക് വീഡിയോ കാണും. എന്നും 5 മണിക്ക് യൂട്യൂബിലെ സംഭവം. സാധാരണ പ്രാങ്ക് അല്ല, ബ്ലൈഡ് എടുത്ത് കയ്യിൽ മുറിക്കുന്നതും നാക്കിൻ്റെ അകത്ത് സ്റ്റിക്ക് കുത്തി വയ്ക്കുന്നതും ഡ്യൂഡിയെ കാറിൻ്റെ അകത്തിട്ട് പൂട്ടുന്നതും ഡ്യൂഡിയെ തീൻ്റെ മുകളിൽ കൂടെ നടത്തുന്നതൊക്കെയാണ് ഇവരുടെ പരിപാടികൾ. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഫുള്ളി ഭയങ്കര ആപത്തായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു വീഡിയോ കാണുന്നവർ മാക്സിമം കുട്ടികളായിരിക്കും. അപ്പോൾ ഈ കാണുന്ന കുട്ടികൾ അത് കാണുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് പുള്ളിക്കാരൻ്റെ ഒരു പ്രാങ്ക് കണ്ടു നോക്കാം. ഇപ്പം തന്നെ മനസ്സിലായല്ലോ, ബ്ലൈഡ് എടുത്ത് കയ്യിൽ മുറിക്കുന്നതാണ് പ്രാങ്ക്. പക്ഷേ കാണുന്ന ആൾക്കാർ അങ്ങനെ ആയിരിക്കില്ല. അവർ പിള്ളേർ വന്ന് ട്രൈ ചെയ്ത് നോക്കും. അതും വയ്ക്കുന്ന സ്ഥലം നല്ല സ്ഥലമാണ്. എവിടെന്നെങ്കിലും ചെറിയൊരു പോറൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാര്യം അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, സൂപ്പറായിരിക്കും. പ്രാങ്കാണ്, ഡ്യൂഡിയെ പറ്റിച്ചു. പക്ഷേ ഡ്യൂഡി ഉടനെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അടുത്ത് വന്നിരുന്നിട്ട് നീ ഇപ്പോൾ ചത്തുവും ഇതാണെന്നല്ല പറയുന്നതല്ലാതെ സ്വന്തം അമ്മയെ വിളിക്കുകയോ ആശുപത്രി കൊണ്ടുപോകേണ്ട ഒരു കാര്യം എടുക്കുന്നില്ല. പുള്ളിക്കാരൻ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഫുള്ളി സ്ക്രിപ്റ്റഡ് ആണ്, ഫുള്ളി ഉഡായിപ്പാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴാണ് ഇവർക്കൊരു പ്രൈസ് 24 ന്യൂസ് 2020 കൊടുക്കുന്നത്. ആ പ്രൈസ് എന്താണെന്നല്ലേ കണ്ടു നോക്കാം. Best unboxing YouTuber. For this category we have 2 awardees, but right before we welcome them, let's have a quick who they are. Can we have the video? Of course, one of our favorite actresses. ബെസ്റ്റ് അൺബോക്സിംഗ് യൂട്യൂബർ. അങ്ങനെ നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ്റെ ചാനൽ മൊത്തം അൺബോക്സിംഗ് വീഡിയോസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിൻ്റെ അകത്ത് ഒരു അൺബോക്സിംഗ് വീഡിയോ ഇല്ല. ആരും അവാർഡ് കൊടുക്കുമ്പോൾ പുള്ളിക്കാരൻ്റെ ചാനലിൻ്റെ പേര് വെച്ചാണ് അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇനി കുറേ കാലം കഴിയുമ്പോൾ M4Tech അവാർഡ്, വില്ലേജ് ഫുഡ് ചാനൽ അവാർഡ്, പിന്നെ ഈബിൾ ജെറ്റ് അവാർഡൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതോടെ ഞാൻ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് മറ്റു ദിവസം കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.